പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാൽ കണ്ട ബെൻസ് ഇ ക്ലാസ് ആണ്. ഇ ക്ലാസ് ബെൻസ് ഞാൻ ഇതിൻ്റെ പുറകിൽ നിന്ന് കാണിച്ചു തരാം. അതെ, ബെൻസ് ഇ ക്ലാസ് ആണ് വണ്ടി. ഇ ക്ലാസ് ബെൻസ്. ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ചെറിയ സിമ്പിൾ കംപ്ലയിൻ്റ് ആണ്. ബ്രേക്ക് പാഡിൽ ലൈറ്റ് കത്തിയേക്കാണ്. അപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് ബ്രേക്ക് ചെക്ക് ചെയ്തപ്പോൾ സമയത്ത് ബ്രേക്ക് കുറച്ച് കുറവുണ്ട്, ചെറിയ പെഡൽ കുറച്ച് താഴ്ന്നു. അതുപോലെ ബ്രേക്ക് പാഡിൻ്റെ സിമ്പൽ, ഏതോ ബ്രേക്ക് പാഡ് തേഞ്ഞിട്ടുന്നുള്ളൊരു സിമ്പൽ കാണിക്കും. ഡിസ്പ്ലേയിൽ ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക് പാഡ് വേറെ ഔട്ട് എന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാ ബ്രേക്ക് പാഡ് നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷം ബ്രേക്ക് പാഡ് മാറുന്ന വീഡിയോ ആണ്. അപ്പോൾ ബ്രേക്ക് പാഡ് മാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടിട്ട് ബ്രേക്ക് പാഡ് കാണുന്ന വീഡിയോയിലേക്ക് കിടക്കാം. ബ്രേക്ക് പാഡ് ലൈറ്റ് ബ്രേക്ക് പാഡ് തീരാറായി കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കുക. അപ്പോൾ നമുക്ക് ഏത് ബ്രേക്ക് പാഡാണ് തീർന്നതെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ടാണോ റിയറാണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ബ്രേക്ക് പാഡ് മാറുന്നതിന് മുമ്പ് ആദ്യം ഇതിൽ ബ്രേക്ക് പാഡ് റിലീസ് പൊസിഷനിലാക്കി വെക്കണം. ബ്രേക്ക് പാഡിൻ്റെ റിയർ ബ്രേക്ക് പാഡ് ആണെങ്കിൽ റിലീസ് പൊസിഷനിൽ കാരണം ഓഫാക്കി വെക്കണം. അപ്പോൾ അതിന് ആദ്യം നമ്മൾ സ്ക്രീനിൽ ചെയ്യണം. ഇത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടല്ലോ, ക്ലസ്റ്ററിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ബട്ടൺ വെച്ചിട്ടാണ് ചെയ്യുക. സ്റ്റിയറിങ്ങിൽ റൈറ്റ് സൈഡത്തെ ഈ ഹോം ബട്ടണും അതുപോലെ ഈ പവർ ബട്ടൺ ഉണ്ട്, ഈ ഓക്കെ ബട്ടൺ. ഹോം ബട്ടണും ഓക്കെ ബട്ടണും കൂടിയിട്ടാണ് ഇത് ചെയ്യാം. അപ്പോൾ ഇത് ആദ്യം ഓക്കെ ബട്ടൺ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. അത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഈ പാർക്ക് ബ്രേക്ക് ഉണ്ടോ, ഡിസ്പ്ലേയിൽ പാർക്ക് ബ്രേക്കിൻ്റെ സിമ്പൽ, ആ സിമ്പൽ ഉണ്ടാവും. ആ സിമ്പൽ പാർക്ക് ബ്രേക്കിൻ്റെ സിമ്പൽ ഓഫാക്കണം. പാർക്ക് ബ്രേക്കിൻ്റെ സിമ്പൽ ഓഫ് ചെയ്യാം. ജസ്റ്റ് താഴെ ലിവർ വെച്ച് കഴിഞ്ഞാൽ പാർക്ക് ബ്രേക്ക് സിമ്പൽ ഓഫാകും. ശേഷം വണ്ടി ഓഫ് ചെയ്യാം. വണ്ടി ഓഫ് ചെയ്തതിന് ശേഷം ഈ ഇവിടുത്തെ ഇതിലുണ്ടല്ലോ ഹോം ബട്ടൺ, ഈ ഹോം ബട്ടണും ഈ ബട്ടൺ ജോയ് സ്റ്റിക്ക് ടൈപ്പാണ്. ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ കണ്ട സ്ക്രീനിലേക്ക് പോകുന്നുണ്ട, ജസ്റ്റ് ജോയ് സ്റ്റിക്കാണ് കണ്ട. ജോയ് സ്റ്റിക്ക് പഴയ മോഡൽ ഫോണിലൊക്കെ വരുന്ന പോലത്തെ സ്റ്റിക്ക്. അപ്പോൾ ഇത് ബട്ടൺ ഉപയോഗിച്ച് ആദ്യം നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കാം. ഈ ഹോം ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഈ ബട്ടൺ ഈ ഓക്കെ ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്ത് വിട്ടതിന് ശേഷം ഇതാ സിമ്പിൾ വരും കണ്ട. വെഹിക്കിൾ ഡാറ്റ അതിൽ ഡൈനാമോമീറ്റർ റീസെറ്റ്, ബ്രേക്ക് പാഡ് റീപ്ലേസ്, ഇതുപോലെ ബ്രേക്ക് പാഡ് റീപ്ലേസ് എടുക്കുക. ശേഷം മൂവ് ഫിറ്റിംഗ് ടു പൊസിഷൻ, ഓക്കെ ബട്ടൺ ഇത് കൊടുക്കുക. ഇതുപോലെ വരും. ഇതുപോലെ വന്നതിന് ശേഷം ബ്രേക്ക് പാഡ് മാറുക. വണ്ടി ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് മാറാനുള്ള റിലീസായി. പിസ്റ്റൺ ഹാൻഡ് ബ്രേക്കിൻ്റെ ഇത് വരുന്നത്, അതുപോലെ സെൻസറിൻ്റെതും റിലീസായി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബ്രേക്ക് പാഡ് മാറിയതിന് ശേഷം തിരിച്ച് ഇത് ഓക്കെ അടിച്ചിട്ട് അത് റീസെറ്റ് അടിക്കുക, ഓൺ പൊസിഷനിൽ അടിക്കുക. അപ്പോൾ എന്നാലേ ഓട്ടോമാറ്റിക്കായിട്ട് ഹാൻഡ് ബ്രേക്ക് വരുന്ന ഓപ്ഷനും അതുപോലെ ഹാൻഡ് ബ്രേക്കിൻ്റെ സിമ്പിൾസ്, ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ നമ്മൾ ബട്ടണിലാണല്ലോ ഹാൻഡ് ബ്രേക്ക് ഇടുക, ബട്ടൺ വരുന്ന സമയത്തുള്ള ഇത് വർക്കാവുകയുള്ളൂ, ഹാൻഡ് ബ്രേക്ക് വർക്കാവും. അല്ലെങ്കിൽ അല്ലാതെ ബ്രേക്ക് പാഡ് അഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗിയർ പാർക്കിംഗ് പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ലോക്കായി നിൽക്കും. വീലായി കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് അഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മോട്ടർ സ്റ്റക്കായി നിൽക്കും. ബ്രേക്ക് പാഡിൽ സ്റ്റക്കായി നിൽക്കുന്ന കാരണം ബ്രേക്ക് പാഡ് അഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഈ പൊസിഷനിൽ റിലീസാക്കി വെച്ചതിന് ശേഷം അഴിക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം നമുക്ക് ബ്രേക്ക് പാഡ് അഴിക്കാം. നമ്മൾ വീലയച്ചാൽ ബ്രേക്ക് പാഡ് മാറ്റണം. ബ്രേക്ക് പാഡ് മാറ്റുമ്പോൾ റിയർ ബ്രേക്ക് പാഡാണ് തീർന്നിരിക്കുക. വണ്ടിയിൽ കിട്ടിയപ്പോൾ റിയർ ബ്രേക്ക് പാഡാണ് ചെയ്യുന്നത്. അപ്പോൾ റിയർ ബ്രേക്ക് പാഡ് അയക്കുക. അപ്പോൾ ആദ്യം നമുക്ക് സെൻസർ അയച്ചെടുക്കാം. സെൻസറിൻ്റെ ഈ സ്ക്രൂ അയക്കണം കാലിപ്പറിൻ്റെ മേലെ നിന്ന്. സെൻസറിൻ്റെ ലയിക്കുക. ഈ കപ്ലർ ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി. അത് കിട്ടി. അപ്പോൾ സെൻസർ അയച്ച് കാലിപ്പർ അയക്കുക. അപ്പോൾ നമ്മൾ ബ്രേക്ക് പാഡ് മാറ്റുമ്പോൾ ആദ്യം ബാക്കിലത്തെ പിസ്റ്റൺ എന്തായാലും പ്രസ് ചെയ്യണം. പിസ്റ്റൺ പ്രസ് ചെയ്ത് കാലിപ്പറിൽ വരുന്ന പിസ്റ്റൺ പ്രസ് ചെയ്യണം. ആ സമയത്ത് നമ്മൾ ബ്രേക്ക് പാഡിലെ ബ്രേക്ക് ഓയിൽ കുറച്ച് മേലേക്ക് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ട് ഇതിന് കുറച്ച് ബ്രേക്ക് ഓയിൽ മേലേക്ക് പൊങ്ങി വരുന്ന സമയത്ത് അത് പുറത്തേക്ക് എടുത്ത് വെക്കാം. നമുക്ക് ആദ്യം തുറന്ന് വെച്ചിട്ട് പിസ്റ്റൺ പ്രസ് ചെയ്തിട്ട് കുറച്ച് ഓയിൽ കാലിപ്പർ അയക്കുന്നതിന് മുമ്പ് ആദ്യം എന്ത് ചെയ്യണം, ഈ മോട്ടറിൻ്റെ ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ മോട്ടർ വരുന്നതിൻ്റെ കപ്ലർ ഉണ്ടല്ലോ, ഇതുപോലെ അയച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അയച്ചിട്ട് ഈ മോട്ടറിൽ വരുന്ന ഹാൻഡ് ബ്രേക്കിൻ്റെ മോട്ടറിൽ വരുന്ന കപ്ലർ അയച്ചിടാം. അത് അയച്ചിട്ട് നമുക്ക് കാലിപ്പർ സുഖമായിട്ട് പുറത്തേക്ക് ഇടും. അല്ലെങ്കിൽ ഇതിങ്ങനെ വലിയും. അപ്പോൾ കാലിപ്പർ
ഇങ്ങനെ വലിയ നേരം ബ്രേക്ക് പാഡ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇപ്പോൾ പാഡ് പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ തിരിച്ച് കയറ്റി കൊടുക്കാം. ജസ്റ്റ് ഒരു പ്രസ്സിങ് ആണ്, നോർമൽ കപ്ലർ തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബ്രേക്ക് പാഡ് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് പാഡ് അഴിച്ചെടുത്ത് അതുപോലെ പിസ്റ്റൺ തള്ളി, പിസ്റ്റൺ ഒരു സൈഡ് തള്ളി. അപ്പോൾ പിസ്റ്റൺ ചില പിസ്റ്റൺ വരുന്നത് പറഞ്ഞാൽ ഇതുപോലെ തിരിച്ചിട്ട് ഈ ഒരു ത്രെഡിൽ പിടിച്ച് തിരിച്ചിട്ട് സ്പെഷ്യൽ ടൂൾ വെച്ച് തിരിച്ചിട്ട് ഉള്ളിലേക്ക് പിസ്റ്റൺ പ്രസ് ചെയ്യുന്ന ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അങ്ങനെയല്ല, ഇതിൻ്റെ നോർമലി പ്രസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്തിട്ട് തന്നെ ഉള്ളിലേക്ക് അകത്തിയിട്ടുണ്ട്. അതുപോലെ ആ സൈഡും കൂടി അഴിക്കാണ്ട്. അപ്പോൾ സെൻസർ, ബ്രേക്ക് പാഡിൻ്റെ സെൻസർ വരുന്നുണ്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലാണ് സെൻസർ വരുന്നത്. ഇതിൻ്റെ സെൻസറിൻ്റെ കപ്ലർ ഞാൻ ഊരിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് വീലിലും ബെൻസിന് ഫ്രണ്ട് വീലിൽ ഇതുപോലെ സെൻസർ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് വീലിലും റൈറ്റ് സൈഡിലാണ് സെൻസർ വരുന്നത്, ബ്രേക്ക് പാഡിൻ്റെ സെൻസർ. ബ്രേക്ക് പാഡ് അത് പ്രശ്നമില്ല, അത് ബ്രേക്ക് പാഡ് ആ കാലിപ്പറിൽ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഫിറ്റിങ് എടുത്താണ്. അവിടെ ഈ ബ്രേക്ക് പാഡും തീർന്നില്ല, ബ്രേക്ക് പാഡ് തീർന്നിട്ട് ഫുള്ള് തീർന്നു. ഇപ്പോൾ റൈറ്റ് സൈഡിൽ മാത്രം സെൻസർ വരുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് തീരുമ്പോൾ മറ്റേ സൈഡ് എന്തായാലും തീർന്നിട്ടുണ്ടാവും. ചില മോഡലുകൾക്ക് ഈ പിസ്റ്റൺ നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ട് സ്പെഷ്യൽ ടൂൾ വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്യണം. ഈ ടൈപ്പ് പ്രശ്നമില്ല, ഇത് ജസ്റ്റ് ലിവർ വെച്ച് തള്ളിയാൽ മതി. ബാക്കിൽ സീ ക്ലാമ്പ് വെച്ചിട്ട് തള്ളുമ്പോൾ ബാക്കിൽ മോട്ടറിൻ്റെ ഇത് വരുന്നുണ്ട്, മോട്ടറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വരുന്നതുകൊണ്ട് സീ ക്ലാമ്പ് വെച്ച് തള്ളാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് സ്പെഷ്യൽ ടൂൾ പറഞ്ഞാൽ നമ്മൾ ആ മൈനസ് ജസ്റ്റ് ഒരു മൈനസ് വെച്ചിട്ട് ഇതുപോലെ തള്ളിക്കൊടുത്താൽ മതി. പുതിയ കവർ പൊളിച്ച് പുതിയ സാധനം മെഴ്സിഡീസ് ബെൻസിൻ്റെ ഒറിജിനൽ സാധനം കേട്ടോ. അതാ നമ്മളും കണ്ട മെഴ്സിഡീസ് ബെൻസ് ഒറിജിനൽ സാധനം നേടാം, ഒരേ സെയിം സൈസ്. അതിൻ്റെ എംബ്ലം കാണിച്ചേ മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇതാ ഇതിലുണ്ടോ എംബ്ലം കണ്ട? കാരണം കവറിൽ എംബ്ലം കിട്ടിയിട്ടില്ല. പുതിയ ഒറിജിനൽ ബ്രേക്ക് പാഡ്. അപ്പോൾ ഇതാണ് സെൻസർ വരുന്നത്. നേരത്തെ അപ്പുറത്തെ ഇതാണ് പഴയ സെൻസർ കേട്ടോ. ഇതാണ് പഴയ സെൻസറിൻ്റെ ആ ഇത് കണ്ടോ, നീഡിൽ ഫുള്ള് തേഞ്ഞിട്ട് ഇവിടെ പാഡിൽ തേഞ്ഞിട്ട് തീരുമ്പോൾ ബ്രേക്ക് പാഡ് തീരുന്നതനുസരിച്ച് തീരും. ഇത് നമ്മൾ ബ്രേക്ക് പാഡ് പുതിയ മാറ്റാം. അപ്പോൾ കാലിപ്പറിൻ്റെ പിന്നൊക്കെ ഗ്രീസിട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ, ഗ്രീസിട്ട് ഇടും. അതുപോലെ പുതിയ ബ്രേക്ക് പാഡ് ഇതാണ് പുതിയ ബ്രേക്ക് പാഡ്. നേരത്തെ കാണിച്ചതല്ല, എംബ്ലം ഉണ്ടോ ബെൻസിൻ്റെ തന്നെ ഒറിജിനൽ സാധനം എംബ്ലം ഉണ്ടോ. അപ്പോൾ പുതിയ ബ്രേക്ക് പാഡിൽ ഇന്നർ വരുന്ന പാഡിൽ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും സെൻസറിൻ്റെ. അത് രണ്ട് സൈഡിലും ഉണ്ടാവും. ഒരു സൈഡ് മാത്രമേ സെൻസറിന് വരുന്നുള്ളൂ എങ്കിലും പാഡിൻ്റെ രണ്ട് സൈഡ് ഇന്നർ വരുന്ന പാഡ് തിരിച്ചറിയാനുള്ള ഒരു ഇതാണിത്. ഉള്ളിലിടുന്ന പാഡിൻ്റെ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും, സെൻസറിൻ്റെ ആ നീഡിൽ കയറിപ്പോകാനുള്ള ഹോൾ കണ്ടോ, ഇവിടെ കണ്ട ഈ സെൻറ്ററിൽ ആ ഹോൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത് ഇന്നറിൽ തന്നെ ഇടാം, മറ്റേ പാഡ് പുറത്തേക്ക് ഇടാം. ഞാൻ പിടിക്കാം. നമ്മൾ റൈറ്റ് സൈഡിൽ വരുന്ന ബ്രേക്ക് പാഡ് ഉണ്ടാവും. റൈറ്റ് സൈഡ് വരുന്ന ബ്രേക്ക് പാഡ് എന്നാലും സെൻസർ വരുന്നത്, ബ്രേക്ക് പാഡിൻ്റെ സെൻസർ. അതായത് സെൻസർ ആദ്യം ഇങ്ങനെ ഈ ഹോളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്നർ പാഡിൽ ഇതുപോലെ ജസ്റ്റ് വെച്ചിട്ട് കയറ്റി കൊടുക്കുക. ഇതുപോലെ ഉള്ളിലേക്ക് വരും. ഈ ഒരു പിന്നെ ഉണ്ടാവും, ഈ ബ്രേക്ക് പാഡിൻ്റെ ഈ ഹോൾഡറിൽ ഇങ്ങനെ പിടിപ്പിക്കുക. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കയറ്റിയിട്ട് ഇവിടെ ഒരു ജസ്റ്റ് ഒരു പ്രസ്സിങ്, ഒറ്റ പ്രസ്. ഇത് വൺ ടൈം യൂസാണ്. ഇതിന് ശേഷം ഇതിങ്ങനെ പുറത്തേക്ക് പ്രസ് ചെയ്യണം. അപ്പോൾ പാഡ് ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ കപ്ലർ ഇവിടെ വരും. അപ്പോൾ നമ്മൾ ബ്രേക്ക് പാഡ് ഇട്ടു, പുതിയ ബ്രേക്ക് പാഡ് ഇട്ടു. അതിൻ്റെ സെൻസർ ബ്രേക്ക് പാഡിൽ പിടിപ്പിച്ച് കഴിഞ്ഞ് ശേഷം സെൻസറിൻ്റെ വയർ വരുന്ന ഇവിടെ ഹോൾഡ് ചെയ്യാൻ ഈ ഒരു ബോൾട്ട് ഉണ്ടല്ലോ, ഒരു ബോൾട്ട് ഫ്ലവറാണ് വരുന്നത്. എട്ടിൻ്റെ സൈസ്, 8ൻ്റെ റിങ് കിട്ടി കഴിഞ്ഞാൽ ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സെൻസർ ഇതിന് സൈഡൊന്നുമില്ല, ഈ സെൻസറിൻ്റെ ഇതങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ്. ഉള്ളിലേക്ക് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. സെൻസർ ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. ബാക്കി ബ്രേക്ക് പാഡിൻ്റെ സെൻസർ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിനി വീലിട്ടിട്ട് വണ്ടിയുടെ വീലൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. ബ്രേക്ക് ചവിട്ടി അപ്ലൈ ചെയ്തതിന് ശേഷം വീൽ സ്റ്റക്ക് ഉണ്ടോ എന്ന് കൂടി നോക്കിയതിന് ശേഷം വണ്ടി ടെസ്റ്റ് പഠിച്ചതിന് ശേഷം
ബ്രേക്കിൻ്റെ അത് ക്ലിയർ ചെയ്യാണ്ട് ബ്രേക്ക് പാഡ് മാറിയെന്നുള്ളത് ക്ലിയർ ചെയ്യാൻ. നമ്മൾ ബ്രേക്ക് പാഡ് മാറിക്കഴിഞ്ഞു. ബ്രേക്ക് പാഡ് മാറിയ ശേഷം നേരത്തെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ബ്രേക്ക് പാഡ് ഫിറ്റിംഗ് പൊസിഷനിലാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടോ ഫിറ്റിംഗ് പൊസിഷൻ. അപ്പോൾ ആ ഇതുണ്ടോ ഫിറ്റിംഗ് പൊസിഷൻ റീച്ച്ഡ് ടു എക്സിറ്റ് ഫിക്സിംഗ് പൊസിഷൻ. അപ്പോൾ ആ പൊസിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ഈ ഒരു പൊസിഷനില്ല. അപ്പോൾ അതിന് ശേഷം ഈ ബട്ടൺ, ഈ എക്സിറ്റ് ബട്ടൺ, ഓക്കെ ബട്ടൺ ഉണ്ടല്ലോ, ഈ ഓക്കെ ബട്ടൺ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ അതായിട്ടുണ്ട്. ആ ബട്ടണിലടിച്ച് പൊസിഷൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഓക്കെ അടിക്കുക വിത്ത് ഓക്കെ. ഓക്കെ ബ്രേക്ക് പാഡ് റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞു. ആ ഇനി ഈ ഹോം ബട്ടൺ അടിക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ ബ്രേക്ക് പാഡ് മാറ്റിക്കഴിഞ്ഞ ശേഷം വണ്ടി ഓടിച്ച് നോക്കുകയാണ്. വണ്ടി നന്നായിട്ട് എഫക്റ്റീവായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. ബ്രേക്കിൻ്റെ സിമ്പലൊക്കെ പോയി, ഡാഷ്ബോർഡിലെ സിമ്പലൊക്കെ പോയി. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രീമിയം വണ്ടികളുടെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ല വീഡിയോസുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.